നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. ഈ ഒരു അവസ്ഥയിൽ താലയാണ് ഞാൻ എന്നെ നിർബന്ധിക്കരുത്. അപ്പൊ നമുക്ക് കൂടുതൽ ശക്തിയും ധൈര്യവും കിട്ടാൻ വേണ്ടിയായിരിക്കും ദൈവം ഇങ്ങനെ പരീക്ഷിക്കുന്നത്. ഞാനിതൊക്കെ പറയുമ്പോഴും നീ അനുഭവിക്കുന്ന വേദന എനിക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ ജീവിതത്തിൽ നിനക്കായി മാത്രം ഒരു വേദനയില്ല. തൻ്റെ വേദന എൻ്റെയും വേദനയാ. തൻ്റെ ശബ്ദം നിലച്ചാൽ എൻ്റെ ശബ്ദവും നിലച്ചു എന്നാണ് അർത്ഥം. ഇത് ഞാൻ സൂക്ഷിച്ചു വെക്കും. പ്രതിസന്ധിയിൽ നിന്ന് നിന്നെ കരകയറ്റാൻ ഇതെന്നെ സഹായിക്കും. ഒട്ടെ ശ്യാമേ, ശരിയാവൂ. എന്തായി കാര്യം പറ? ഇയാള് വരുന്നതും കാത്തിരിക്കുകയായിരുന്നു ഞങ്ങള്. ശ്യാമയുടെ ശബ്ദം, അവളുടെ ശബ്ദം പോയില്ലേ? എന്തുപറ്റി? അവളുടെ ശബ്ദം പോയി. പോയി അരുന്ധതി, പോയി. അങ്ങനെ പോയി, അവളുടെ ശബ്ദം പോയി. നമ്മളെ പ്ലാൻ പൂർണ്ണമായിട്ടും വർക്കൗട്ടായി. ആ കുയിൽ നാദം നിലച്ചു. ആ ഗാന കോകിലം ഇനി പാടില്ല എന്ന് മാത്രമല്ല, പറയേയില്ല. അവളുടെ കൃഷ്ണനും ഇപ്രാവശ്യം അവളെ രക്ഷിക്കാൻ പറ്റിയില്ല. അപ്പോ കാര്യങ്ങളൊക്കെ നമ്മള് പ്ലാൻ ചെയ്ത പോലെ തന്നെ നടന്നു അല്ലേ? നൂല് പിടിച്ചതുപോലെ കൃത്യമായിരുന്നു അങ്കളെ. അമൃതയടത്തി വഴി കാര്യങ്ങള് കൃത്യമായിട്ട് നടത്തി. ഇനിയൊരന്വേഷണോ മറ്റോ വന്നാലും ആദ്യം കുടുങ്ങാൻ പോകുന്നത് പാവ അമൃതയടത്തി ആയിരിക്കും. എന്തന്വേഷണം? ഒരന്വേഷണവും വരാൻ പോകുന്നില്ല. സത്യം പറഞ്ഞ സംഭവം നടന്ന ഉടനെ തന്നെ വിളിച്ചു പറയണമെന്ന് കരുതിയതാ. പക്ഷേ പിന്നെ കരുതി നേരിട്ട് തന്നെ അറിയിക്കാന്ന്. ശ്യാമയുടെ ഭീഷണി ഒഴിവായ സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ കമ്പനി കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവാം. എത്രയും പെട്ടെന്ന് തന്നെ അതങ്ങ് വിപുലപ്പെടുത്തണം. അതെ ജഗൻ, അതിനുവേണ്ടിയുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് തുടങ്ങണം. റിയാലിറ്റി ഷോകളിലെ അറിയപ്പെടുന്ന ഗായികമാരുമായി കമ്പനിക്ക് വേണ്ടി കരാറുണ്ടാക്കണം. അതിനുള്ള നടപടികളൊക്കെ ഫാസ്റ്റ് ആക്കാം. പക്ഷേ ഞാൻ പേടിക്കുന്ന അതല്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ ശ്യാമയ്ക്ക് ശബ്ദം തിരിച്ചു കിട്ടുമോ? അങ്ങനെ സംഭവിച്ചാൽ നമ്മൾ മനസ്സിൽ കണ്ടതെല്ലാം വെറുതെ ആവും. ജഗൻ പേടിക്കണ്ട, അവൾക്ക് നഷ്ടപ്പെട്ട ശബ്ദം തിരിച്ചു കിട്ടുക എന്നത് നടക്കാത്ത കാര്യമാണ്. അവളുടെ ശബ്ദം എന്നേക്കുമായി നിലച്ചു കഴിഞ്ഞു. നമുക്കിനി നമ്മുടെ കാര്യങ്ങൾ സജീവമാക്കാം. എന്താ എന്താ പറ്റി? അച്ഛാ എന്താ, വെള്ളം വേണോ? വേണ്ട. ചോദിച്ചേ.
എന്താണ് സംഭവിച്ചെന്നറിയില്ല. രാവിലെ ഉണർന്നപ്പോ മുതല് ശബ്ദം പോയി. മോനെ, ഡോക്ടർ എന്തെന്നാ പറഞ്ഞേ? കുറച്ച് പ്രയാസാന്നാ പറഞ്ഞ. ഞാൻ പോവ, പിന്നെ വരാം. ഞാൻ എന്റെ കുഞ്ഞിനെ വിട്ടു പോവോ? പോവോ? അച്ഛന് മോളെ ഈ അവസ്ഥയെ കാണാൻ വയ്യ. അതുകൊണ്ട് അതുകൊണ്ട് പറഞ്ഞു പോയതാ അച്ഛൻ. മോനെ, ഞാനൊരു കാര്യം ചോദിച്ച വിഷമം തോന്നരുത്. വസന്തരാമേ, ശ്യാമമോളെ രണ്ടു ദിവസത്തേക്ക് ഞങ്ങളുടെ വീട്ടിലോട്ടൊന്ന് കൊണ്ടുപോക്കോട്ടെ. മോനും കൂടെ അവിടെ വന്നാ ഒരു മാറ്റമാവും. ശ്യാമയുടെ അച്ഛനോട് ഞാനത് അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. മോളെ, രണ്ടു ദിവസം വീട്ടിൽ പോയി നിൽക്ക്. അഖി, നീയും കൂടി ചെല്ലണം. അച്ഛൻ പറഞ്ഞ പോലെ ഒരു മാറ്റം ആശ്വാസം കൊടുക്കും. ശ്യാമേ, പോയിട്ട് വാ. ശ്യാമേ, അമ്മയുടെ അച്ഛന്റെ അടുത്ത് നിൽക്കുമ്പോ നിനക്കൊരു സമാധാനം കിട്ടും. ഞാൻ പൂർണ്ണ മനസ്സോടെയാണോ പറയുന്നതെന്നാണോ? അതെ ശ്യാമേ, അവിടെ വീട്ടില് അമ്മയും സഹോദരനും ഒക്കെ അടുത്തുണ്ടാവുമ്പോ അവർക്കും മോക്കും ഒരു സമാധാനം കിട്ടും. ശ്യാമേ, പോയിട്ട് വാ. ശ്യാമേ, ഡൗൺലോഡ് ചെയ്യൂ C5 ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.